Hi friends, welcome to Tackle Tips. നമ്മുടെ കയ്യിലുള്ള ഷിമാനോയുടെ സെഡോണ 500, അതായത് 500 സൈസ് റീൽ, അൾട്രാലൈറ്റ് റീൽ, ഷിമാനോ സെഡോണയുടെ അൾട്രാലൈറ്റ് റീലാണുള്ളത്. നമുക്ക് ആകെ 150 ഗ്രാമാണ് ഈ ഒരു റീലിൻ്റെ വെയിറ്റ് വരുന്നത്. 3 കിലോ ഡ്രാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 5.2:1. യെസ്, 5.6:1 ആണ് ഗിയർ റേഷ്യോ വരുന്നത്. നമുക്ക് ഏകദേശം ഒരു 10 LB ലൈനൊക്കെ ബ്രാൻഡഡ് ലൈൻ ആണെങ്കിൽ ഏകദേശം 100 മീറ്റർ നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ടോട്ടൽ 4 ബോൾ ബെയറിംഗ് വരുന്നുണ്ട്. ഏകദേശം 7,000 റുപ്പീസാണ് ഈ റീലിൻ്റെ ഇപ്പോഴത്തെ കോസ്റ്റ് വരുന്നത്. പിന്നെ റീൽ നമുക്കറിയാലോ, ഷിമാനോ സെഡോണ എന്ന് പറഞ്ഞാൽ വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു റീലാണ്. ഇത് കാണാൻ നല്ല ഭംഗിയില്ല. നമ്മൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് ഉപയോഗിക്കുമ്പോൾ ശരിക്കും നമുക്കൊരു പ്രീമിയം ടച്ച് കിട്ടുന്ന, നമ്മുടെ ഷിമാനോയുടെ ലൂർമാറ്റിക്കിൻ്റെ ലൈറ്റ് റോഡിനൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റും, എന്താ പറയുക, നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല രസകരമായിട്ടുള്ള റീലാണിത്. നല്ല ആൻഡിലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രാഗ് നോബൊക്കെ ആയിട്ട് വരുന്ന റീൽ. ഇതിപ്പോൾ നമുക്ക് ടാക്കിൾ ടിപ്സിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഷിമാനോ സെഡോണയുടെ പുതിയ സെഡോണയുടെ ഫുൾ അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെഡോണയുടെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ആ അൺബോക്സിംഗ് വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് tackletipsIN കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റീൽ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ടാക്കിൾ ടിപ്സുമായിട്ട്, അല്ലെങ്കിൽ ടാക്കിൾ ടിപ്സ് കാലിക്കറ്റ് വെള്ളയിലെ ഷോറൂമുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമുക്ക് ബജാജിൻ്റെ EMI ഫെസിലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊസസിംഗ് ഫീസ് മാത്രം അഡീഷണൽ ആയിട്ട് വരുള്ളൂ, അങ്ങനെ വാങ്ങിക്കാം. ഇപ്പോൾ ടാക്കിൾ ടിപ്സിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ UPI പേയ്മെൻറ്റ് വഴി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് പർച്ചേസിൻ്റെ ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓൾ ന്യൂ ഷിമാനോ സെഡോണ 500 സൈസ് റീൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.